കടവൂരിൽ പട്ടയത്തിനായി നടത്തുന്ന സമരം ഏഴാം ദിവസത്തിലെത്തി. മാവിൻതൊട്ടി നിവാസികളാണ് വില്ലേജ് ഓഫീസിനു മുൻപിൽ സത്യാഗ്രഹ സമരം നടത്തുന്നത്. ഒരു ദിവസം ഒരു കുടുംബമാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. സമരക്കാരുമായി തഹസിൽദാർ ചർച്ച നടത്തിയെങ്കിലും അനുകൂല തീരുമാനമുണ്ടായിട്ടില്ല. കടവൂർ മാവിൻതൊട്ടിയിലുള്ള 56 കുടുംബങ്ങളാണ് കൈവശ ഭൂമിക്ക് പട്ടയം ആവശ്യപ്പെട്ട് സമരത്തിൽ ഉള്ളത്. വില്ലേജ് ഓഫീസിനു മുമ്പിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ഒരാഴ്ച പിന്നിട്ടു. ഒരു ദിവസം ഒരു കുടുംബം എന്ന നിലയിലാണ് സമരം തുടരുന്നത്. ഞങ്ങൾ ഒരു ദിവസം ഒരു കുടുംബം വെച്ചാണ് സമരത്തിലിരിക്കുന്നത്. ഏതാണ്ട് 56 കുടുംബങ്ങളാണ് നിലവിൽ പട്ടയത്തിനായിട്ട് ഈ റവന്യൂ ഭൂമിയിൽ കിടക്കുന്നത്. ഓരോ ദിവസവും ഓരോ കുടുംബമാണ് ഇതിൻ്റെ സമരത്തിന് സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അങ്ങനെ എത്ര ദിവസം പിന്നിട്ടാലും ഇത് ന്യായമായ ഒരു ആവശ്യമാണ്. ഇത് നൽകുന്നതിന് നിയമ തടസ്സമില്ലാത്തതുകൊണ്ട് ഇത് നേടിയെടുക്കുന്നതുവരെ ഈ സമരം മുമ്പോട്ട് പോകും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം തഹസിൽദാർ സമരക്കാരുമായി സംസാരിച്ചിരുന്നു. ആവശ്യം ന്യായമാണെന്ന് തഹസിൽദാരെ ബോധ്യപ്പെടുത്തിയതായി സമരസമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. പട്ടയം ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്ന് സമരസമിതി നേതാവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ നിസാർ മുഹമ്മദ് വ്യക്തമാക്കി. തഹസിൽദാരുടെ നേതൃത്വത്തിൽ വന്ന് ഒരു ചർച്ച നടത്തിയപ്പോൾ തഹസിൽദാർ പറഞ്ഞത് ഒരു തെറ്റായ ഒരു പട്ടയം 2000 ഇവിടെ റവന്യൂ ഭൂമിയിൽ കൊണ്ടുവന്ന് LIF ഫോറസ്റ്റ് പട്ടയം കൊടുത്തു. അതാണ് ഈ പട്ടയം തരാനൊരു കാലതാമസം വന്നിരിക്കുന്നത്. അത് തിരുത്തി എത്രയും പെട്ടെന്ന് ഇത് റവന്യൂ ഭൂമിയാണെന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞാണ് വെള്ളിയാഴ്ച പോയത്. ഇന്ന് ചൊവ്വാഴ്ചയായി. അതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരങ്ങളും നിലവിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഞങ്ങൾക്ക് കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട് കളക്ടറോട് തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. കളക്ടർ ഉറപ്പ് നൽകുകയാണെങ്കിൽ മാത്രമാണ് ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ. KCV ന്യൂസ് പൈങ്ങോട്ടൂർ.